ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് അലർജി സംബന്ധമായ രോഗങ്ങളെക്കുറിച്ചാണ്. ഞാൻ ഡോക്ടർ നസീഫ്. സമൂഹത്തിൽ ഒരു 30% പേരും അനുഭവിക്കുന്ന ഒരു രോഗമാണ് അലർജി രോഗങ്ങൾ. ഈ അന്തരീക്ഷ മലിനീകരണവും പുകപടലങ്ങളും കാരണം അലർജി രോഗങ്ങൾ ഇന്ന് കുട്ടികൾ മുതൽ വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. ചെറിയ കുട്ടികൾക്ക് വരെ അലർജി രോഗങ്ങൾ ഒരുപാട് കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. അലർജിക് ആസ്മ, അലർജിക് റൈനൈറ്റിസ് തുടങ്ങിയ രീതിയിൽ പലതരം പ്രശ്നങ്ങൾ, അലർജിക് ഡെർമറ്റൈറ്റിസ് തുടങ്ങിയ രീതിയിലൊക്കെ വരുന്നുണ്ട്. കണ്ണ് ചൊറിച്ചിൽ, കണ്ണിന്ന് എപ്പോഴും വെള്ളം ഒലിക്കുക, കണ്ണ് രാവിലെ എണീക്കുമ്പോൾ കണ്ണ് ചുവന്ന് തടിച്ചിരിക്കുക, തൊണ്ടവേദന, തൊണ്ട ചൊറിച്ചിൽ, ചെവി വേദന, ചെവി ഒലിക്കൽ, ചെവി ചൊറിച്ചിൽ, മൂക്കൊലിപ്പ്, തുമ്മൽ, പൊടിപടലങ്ങളൊക്കെ തട്ടുമ്പോൾ തുമ്മൽ അനുഭവപ്പെടുക, സ്മെല്ല് തട്ടുമ്പോൾ തുമ്മൽ അനുഭവപ്പെടുക. പൊതുവെ ഇവ രാവിലെയാണ് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. ചില ആളുകളിൽ വൈകുന്നേരം കണ്ടുവരുന്നുണ്ട്. അലർജി രോഗങ്ങൾ തുടക്കം ഈ രീതിയിലായിരിക്കും. ഇത് അലർജി രോഗങ്ങൾ ഒന്നുകൂടി കൂടുമ്പോൾ സ്മെല്ല് അനുഭവപ്പെടുമ്പോൾ ഉണ്ടാകുന്ന തുമ്മൽ, അല്ലെങ്കിൽ പൂക്കളുടെ സ്മെല്ലിനുള്ള അലർജി, വീട്ടിൽ ഭക്ഷണം പാകം ചെയ്യുമ്പോഴുള്ള സ്മെല്ലിനുള്ള അലർജി, മസാല ഇതിനൊക്കെ സ്മെൽ ചെയ്യുമ്പോഴുള്ള അലർജി, പെർഫ്യൂമിന് സ്മെല്ലടിക്കുമ്പോഴുണ്ടാകുന്ന തുമ്മൽ, എന്ന രീതിയിൽ ഈ തുമ്മൽ വർദ്ധിക്കുകയും ഇത് ദിവസം മുഴുവനുള്ള രീതിയിൽ മാറുകയും ചെയ്യുന്നതാണ്. നമ്മുടെ ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷിയിൽ വരുന്ന കുറവും അമിതമായിട്ടുള്ള സെൻസിറ്റിവിറ്റിയും മൂലമാണ് അലർജിക് റൈനൈറ്റിസ് ഉണ്ടാകുന്നത്. അലർജി കൂടുതലായി കഴിഞ്ഞാൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യാതെ ഒരുപാട് കാലം നീണ്ടു നിൽക്കുകയാണെങ്കിൽ അത് ആസ്മയായി മാറാനും, അതുപോലെ ചുമ, വരണ്ട ചുമ, അല്ലെങ്കിൽ വിട്ടുമാറാത്ത ചുമ ദീർഘകാലം നീണ്ടു നിൽക്കുന്ന രീതിയിൽ വരാനും ഒരു കാരണം കൂടിയാകും. അലർജി ഉള്ളവർ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, അവ മാറാൻ എന്തെല്ലാം ചെയ്യണം, അതുപോലെ അലർജിക്കുള്ള ഒറ്റമൂലി എന്തൊക്കെ, വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒറ്റമൂലി എന്തെല്ലാം എന്നതിനെക്കുറിച്ച് പറയാം. അലർജി ഉള്ളവർ വെയിൽ ചൂടുള്ള സമയത്ത് പരമാവധി കുളിക്കാതിരിക്കുക. രാവിലെയോ അല്ലെങ്കിൽ വൈകിട്ടോ കുളിക്കുക. കൃത്യമായ ഒരു ദിവസം ഒരു സമയത്ത് തന്നെ കുളിക്കാൻ ശ്രദ്ധിക്കുക. വിയർത്ത ഉടനെ പോയി കുളിക്കുന്നതും, അതുപോലെ വിയർത്ത ഉടനെ പോയി ഫാനിൻ്റെ ചോട്ടിയിരിക്കുന്നത്, പെട്ടെന്ന് ചൂടുള്ള ക്ലൈമറ്റൊന്നും പെട്ടെന്ന് AC റൂമിലോട്ട് കയറുന്നത് തുടങ്ങിയവ മൂലം അവർക്ക് തുമ്മൽ, നീരിറക്കം വരാനൊക്കെ സാധ്യത വളരെ കൂടുതലാണ്. വൈറ്റമിൻ C അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ധാരാളം കഴിക്കുക. പ്രതിരോധശേഷി ഉയർത്താൻ സഹായിക്കുന്ന ഭക്ഷണങ്ങളായ നാരങ്ങ, ഓറഞ്ച്, മുസമ്പി, പുളിയുള്ള ഫ്രൂട്ട്സുകൾ, നെല്ലിക്ക, ഇവയൊക്കെ ഭക്ഷണത്തിൽ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുക. വീടിനൊക്കെ പുറത്തു പോകുമ്പോൾ അല്ലെങ്കിൽ ബൈക്കിലൊക്കെ സഞ്ചരിക്കുമ്പോൾ മാസ്ക് ധരിക്കുക. വീട് ക്ലീൻ ചെയ്യുമ്പോഴൊക്കെ മാസ്ക് ധരിക്കുക. പൊടിയുമായി കൂടുതൽ ബന്ധപ്പെടുന്ന സന്ദർഭത്തിൽ മാസ്ക് ധരിക്കുക. ശ്വാസകോശത്തിലൊക്കെ പൊടി കയറാതെ സൂക്ഷിക്കുകയും ചെയ്യേണ്ടതാണ്. അലർജി ഉള്ളവർ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു 1-2 ഒറ്റമൂലികളെക്കുറിച്ച് പറയാം. 1 സ്പൂണ് മഞ്ഞൾ 1 ഗ്ലാസ് ചൂടുള്ള വെള്ളത്തിൽ മിക്സ് ചെയ്ത് ദിവസം രാവിലെ കുടിക്കുക. 1 സ്പൂണ് തേനും 1 സ്പൂണ് നാരങ്ങാ നീരും കുറച്ച് ചൂടുള്ള വെള്ളത്തിൽ മിക്സ് ചെയ്ത് കുടിക്കുന്നതും നമ്മുടെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും അലർജി സംബന്ധമായ രോഗങ്ങളെ കുറക്കാനും സഹായിക്കുന്നതാണ്. അലർജിയുള്ള പരമാവധി സ്ട്രെസ്സ്, ജോലിപരമായ ടെൻഷനൊക്കെ ഒഴിവാക്കേണ്ടതാണ്. അമിതമായിട്ടുള്ള ടെൻഷനൊക്കെ അലർജി കൂടാനൊരു കാരണം കൂടിയാണ്. അലർജിക് ആസ്മ, അലർജിക് റൈനൈറ്റിസ് തുടങ്ങിയ രോഗങ്ങൾക്ക് പ്രതിരോധശേഷി ഉയർത്താൻ സഹായിക്കുന്ന രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് ഹോമിയോപ്പതിയിലുണ്ട്. ആ ട്രീറ്റ്മെൻറ്റ് എടുക്കുകയാണെങ്കിൽ ഒരു പ്രതിരോധശേഷി ശരിയാവുകയും നോർമലായിട്ടുള്ള അലർജി, ആസ്മ തുടങ്ങിയ പ്രശ്നങ്ങൾ കംപ്ലീറ്റായി മാറ്റാനും കഴിയുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വേറൊരു ദിവസം കാണാം.